ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ മൈക്രോവേവ് അവനിലാണ് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി 2 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സോ കീപ് വാച്ചിങ്. ഇതെനിക്ക് അവൻ വാങ്ങിയപ്പോൾ കിട്ടിയ ഇഡ്ഡലി സ്റ്റീമറാണ്. ഇതിൽ 4 ഇഡ്ഡലിയാണ് ഒരു സമയത്ത് ഉണ്ടാക്കാൻ പറ്റുക. സ്റ്റീം ചെയ്യാനുള്ള അതിൻ്റെ പാത്രത്തിൽ കഷ്ടിച്ചൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ ഈ മോൾഡിൽ നമുക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കാം. ഇഡ്ഡലി പെട്ടെന്ന് വിട്ടുപോരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഒരു 3/4 ഭാഗം ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അത് അവനിൽ വെച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് 10 സെക്കൻഡ് മൈക്രോവേവ് ചെയ്യാം. അവൻ മാറുന്നതിനനുസരിച്ച് ടൈമിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അത് 1-2 തവണ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ടൈം സെറ്റ് ആയിക്കോളും. അവൻ ഓഫായിട്ടുണ്ട്. നമ്മുടെ ഇഡ്ഡലി റെഡിയായോ നോക്കാം. അപ്പോൾ 2 മിനിറ്റ് കൊണ്ട് നമ്മൾ മൈക്രോവേവിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള പുതിയ വീഡിയോസ് കാണാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഇനിയും കാണാം. വീണ്ടും കാണുന്നത് വരെ ബൈ.